നമ്മളിനി അടുത്തതായിട്ട് പോകുന്നത് തഞ്ചാവൂർ അമ്പലത്തിലാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തിരുച്ചി ബസ് സ്റ്റാൻഡിലാണ്. തഞ്ചാവൂർ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചകളൊന്നാണിത്. നമ്മുടെ നാട്ടിൽ പരസ്യങ്ങളൊക്കെ പതിക്കുന്നത് പകരം ഇവിടെ അവരുടേതായ പൈതൃകങ്ങൾ മറ്റുള്ളവരിൽ എത്തിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. തമിഴ്നാടിൻ്റെ സാംസ്കാരിക കേന്ദ്രമാണ് തഞ്ചാവൂർ. പണ്ട് നിരവധി രാജവംശങ്ങൾ ഈ നഗരം ഭരിച്ചിരുന്നു. അതിനാൽ നൂറ്റാണ്ടുകളായി കലയുടെയും വാസ്തുവിദ്യയുടെയും മതത്തിൻ്റെയും കേന്ദ്രമായിരുന്നു ഈ അമ്പലം. ഹൃദീശ്വര ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ഭാഗവും നിർമ്മിച്ചിരിക്കുന്ന കരിങ്കല്ല് കൊണ്ടാണ്. ഏകദേശം 160,000 ടൺ കല്ലുകൾ മാത്രം ഈ ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ 3 കവാടങ്ങളാണ് ഉള്ളത്. അതിലെ 2 എണ്ണം വളരെ വലുതാണ്. സത്യം പറയാലോ, ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു കോട്ടയ്ക്കുള്ളിൽ കയറുന്ന പോലെയാണ്. അത്രയും വലിപ്പം കൂടിയതാണ് ഇവിടുത്തെ കവാടങ്ങളെല്ലാം. കയറിക്കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡ് തന്നെ അമ്പലത്തിൻ്റെ ഒരു ചെറിയൊരു മാപ്പ്, കുറച്ച് കാര്യങ്ങളെല്ലാം അവർ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് കണ്ടോ, നമ്മൾ ഈ കടന്നു വന്ന ഗോപുരത്തിൻ്റെ കവാടം തന്നെ 29 മീറ്റർ നീളവും 17 മീറ്റർ വീതിയുമുണ്ട്. അതും ചോളരാജാക്കന്മാരുടെ കാലത്ത് പണിതാണ്. നമ്മൾ ഈ കടന്നു പോകുന്ന കവാടത്തിന് ഒരു പേരുണ്ട്, കേരളാന്തൽ തിരുവാസൽ എന്നാണ് വിളിക്കുന്നത്. മനോഹരമായ കൊത്തുപണികളാൽ സമ്പന്നമായ ഈ 3 കവാടങ്ങളും ക്ഷേത്രത്തിൻ്റെ കിഴക്കു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്കറിയോ, 1987 തഞ്ചാവൂരിലെ ഈ ബൃഹദേശ്വര ക്ഷേത്രത്തിന് യുനെസ്കോ പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് കവാടങ്ങളിൽ നമ്മൾ ഉള്ളിൽ പോകുമ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ ഭംഗി കണ്ടാൽ ആരായാലും ഒന്ന് നിന്നു പോകും. അവിശ്വസനീയമായ കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഇത്രയും വലിയ ഗോപുരം നിർമ്മിക്കാൻ പാറക്കല്ലുകൾ മാത്രമാണ് ഇവിടെ നിർമ്മിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. സിമെന്റ്, പശ മണൽ തുടങ്ങിയ ഒന്നും കല്ലുകൾ ബന്ധിപ്പിക്കാൻ ഉപയോഗിച്ചിട്ടില്ല. പകരം ഇന്റർലോക്ക് പസിൽ ടെക്നിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ കാണുന്ന മനോഹരമായ ചുവർചിത്രങ്ങൾ. മാർക്കൗണ്ടയ പുരാണം, തിരുവലയാടൽ പുരാണം എന്നിവ കഥ പറയുന്ന ചുവർചിത്രങ്ങളാണ് ഇവിടെ. പക്ഷേ 1000 കൊല്ലം പഴക്കമുള്ളതുകൊണ്ട് എല്ലാ ഫോട്ടോകളെയും എല്ലാ ചിത്രങ്ങളും ദ്രവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ ശിവനായതുകൊണ്ട് തന്നെ ഇടതുവശത്തായിട്ട് നമുക്ക് 108 ശിവലിംഗങ്ങൾ ഒരുമിച്ച് കാണാൻ പറ്റും. അമ്പലത്തിൻ്റെ ഇടതുവശത്തിലുള്ള ഇടനാഴിയിലൂടെ പോകുമ്പോൾ ഒറ്റക്കല്ലിൽ പണിതീർത്ത പാർവതി, ഗണപതി, വൈരവുമാരെയെല്ലാം നമുക്ക് കാണാൻ പറ്റും. പണ്ടുകാലങ്ങളിൽ രേഖകളെല്ലാം സൂക്ഷിക്കാനായിട്ട് ചുമരിലുള്ള ഒറ്റക്കല്ലുകളിലാണ് അവരെല്ലാം എഴുതി വച്ചിരിക്കുന്നത്. ഇടനാഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അമ്പലത്തിൻ്റെ ചെറിയൊരു മ്യൂസിയം കാണാം. അവിടെ അമ്പലത്തിൻ്റെ പഴയ ചിത്രങ്ങളും രേഖകളും എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സത്യം പറയാലോ, ഹിസ്റ്ററി ആർക്കിയോളജിയെല്ലാം പഠിക്കുന്നവർക്കെല്ലാം ഏറ്റവും ഉപകാരമായ കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അതും തമിഴിലും ഇംഗ്ലീഷിലുമാണ് അവർ ഇതിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്.
നിങ്ങൾക്കറിയോ, നമ്മുടെ പാലക്കാട് ടിപ്പു സുൽത്താൻ്റെ കോട്ട പോലെ തന്നെ ഈ പ്രകൃതിദേശന ക്ഷേത്രത്തിൽ നിന്നും തഞ്ചാവൂരിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് 100 ഭൂഗർഭ വഴികളുണ്ട്. രാജരാജ ചോളൻ്റെ കൊട്ടാരത്തിലേക്കും മറ്റു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കും ഇത്തരം വഴികളുണ്ട്. എന്നാൽ അവയിൽ മിക്കവയും ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്. ഭൂഗർഭപാതയിലെ മണ്ണിടിച്ചിലാണ് ഇതിന് ഏറ്റവും വലിയ കാരണം. പഴയകാലത്തെ രേഖകളും ഫോട്ടോകളും കൊത്തുപണികളും അതേപടി സൂക്ഷിക്കാനായിട്ട് അവർ ചെറിയ ചെറിയ അറകളായിട്ട് അതിൽ ക്ലോസ് ആയിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. സത്യം പറയലോ, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പഴയകാലത്ത് അവർ വന്ന ഒരു വൈബാണ് ഫീൽ ചെയ്യുന്നത്. കരിങ്ങൽ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ താഴെ കൊടുത്തിന് 80 ഭാരമുണ്ട്. ഇത്രയും വലിയൊരു ഭാരത്തെ ക്ഷേത്ര നിർമ്മാണം എങ്ങനെ പിന്തുണയ്ക്കുന്നു എന്നതും മറ്റൊരു രഹസ്യമാണ്. നൂതന എഞ്ചിനീയറിംഗ് യന്ത്രങ്ങളോ ഉപകരണങ്ങളോ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇത് നിർമ്മിച്ചത് എന്ന് ഓർക്കണം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരം ക്ഷേത്രത്തിൻ്റെ മറ്റു കവാടങ്ങളെക്കാൾ ചെറുതാണ്. ദക്ഷിണേന്ത്യയിലെ മറ്റു മിക്ക ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും ഇത് തന്നെയാണ്. 15 വീതിയുള്ള ഇതിൻ്റെ താഴെ കരിങ്കല്ലുകളും മേൽഭാഗം ചുടുകട്ടയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുകളിൽ കുമ്മായ കൂട്ടുകൊണ്ട് ശിവൻ, ഉമാമഹേശ്വരി, ബ്രഹ്മാവ്, വിഷ്ണു, ഗണപതി, കാളി തുടങ്ങിയവയുടെ ശില്പങ്ങളും നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയാലോ, ദക്ഷിണേന്ത്യയിലെ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ പരമ്പരാഗത ക്ലാസിക്കൽ നൃത്തരൂപമാണ് ഭരതനാട്യം. ഇത് കണ്ടു, ഈ ക്ഷേത്രത്തിൻ്റെ പുറംഭിത്തിയിൽ കരിങ്കലിൽ കുത്തിയെടുത്ത ഭരതനാട്യത്തിൻ്റെ 81 ആസനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ അമ്പലങ്ങൾക്ക് ഓരോ ഐതിഹ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ബൃഹദേശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ അമ്പലത്തിൽ നിഴൽ വീഴില്ല എന്നാണ്. ഇത് മാന്ത്രികമായ ഒന്നല്ല കേട്ടോ, മറിച്ച് ഈ ക്ഷേത്രം പണിത എഞ്ചിനീയർമാരുടെ ഒരു പ്രതിഭയാണ്. ക്ഷേത്രത്തിൻ്റെ നിഴലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു രസകരമായ ഐതിഹ്യമുണ്ട്. ക്ഷേത്രം പൂർത്തിയായപ്പോൾ ഈ ക്ഷേത്രം എപ്പോഴെങ്കിലും നിലം പതിപ്പിക്കുമോ എന്ന് രാജരാജ ചോളൻ വാസ്തുശില്പിയോട് ചോദിച്ചു. അതിൻ്റെ നിഴൽ പോലും വീഴില്ല രാജ എന്നായിരുന്നു മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ്റെ മറുപടി. ക്ഷേത്ര കവാടം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നന്ദി കൂടിയാണ് ഇത്. ഈ നന്ദിക്ക് 12 ഉയരവും 20 നീളവും ഇതിനുണ്ട്. ഏകദേശം 25 ഭാരവും ഉണ്ട്. എല്ലാ അമ്പലങ്ങളിലെ പോലെ നന്ദി ഭഗവാന്റെ മുന്നിലാണ് ശിവഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതും ഒറ്റക്കല്ലിൽ 8.7 ഉയരമുള്ള ശിവലിംഗം. രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും പിന്നീട് വൈകുന്നേരം 4 മുതൽ രാത്രി 8 വരെയാണ് അമ്പലത്തിൻ്റെ ദർശന സമയം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട അമ്പലമാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം അജീഷ്.